പ്രസിദ്ധീകരിക്കട്ടെ. ഒരു സ്നേഹിതനെ കൂടാതെ ഈ ഭൂമിയിൽ ജീവിക്കുക എളുപ്പമല്ല. ദൈവം നിനക്ക് എല്ലാറ്റിനെയും വല്ലുന്ന സ്നേഹിതനല്ലെങ്കിൽ നീ ആലംബഹീനും ദുഃഖിതനുമായിരിക്കും. ദൈവത്തിനും മനുഷ്യരോടും ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചവരാണ് വിശുദ്ധർ. ഇന്ന് മെയ് 7 ഇന്നത്തെ വിശുദ്ധ വിശുദ്ധ ഫ്ലോവിയ ഡൊമിറ്റില്ല. വിശുദ്ധ പ്ലാത്തിലയുടെ പുത്രിയും ദൊമീസിയ ചക്രവർത്തിയുടെ മരുമകളുമായ ഫ്ലോവിയ AD 1 റോമിലാണ് ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട ഫ്ലോവിയ ഔപീസിയസ് എന്ന ആളുടെ സംരക്ഷണത്തിൽ ഏൽപ്പിക്കപ്പെട്ടു. അദ്ദേഹം ഒരു കർക്കശക്കാരനായിരുന്നെങ്കിലും അക്കീലസ്, നേരിയസ് എന്നീ ഭൃത്യമാരുടെ ക്രൈസ്തവ വിശ്വാസ തീക്ഷ്ണത മൂലം കാലാന്തരത്തിൽ ഒരു സത്യവിശ്വാസിയെ മാറി. അതിസുന്ദരിയായിരുന്ന ഫ്ലോവിയ വേഷഭൂഷണികളിലും വിനോദങ്ങളിലും പ്രത്യേകം പ്രതിപത്തി പ്രകടിപ്പിച്ചിരുന്നു. യുവതിയായ ഫ്ലോവിയ കുലീനയായ ഔറേലിയൻ എന്ന യുവാവുമായി വിവാഹ വാഗ്ദാനം ചെയ്തിരുന്നു. ഔറേലിയൻ തനിക്ക് പറ്റിയ വരനല്ലെന്ന് ഗ്രഹിച്ച കൃത്യമാർ അവളെ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അവളുടെ സദുപദേശം വിശുദ്ധയുടെ ഹൃദയത്തെ ഗാഢമായി സ്വാധീനിച്ചു. സർവശക്തനായ ദൈവത്തിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാകുന്നവർക്ക് ലഭിക്കുന്ന നിത്യഭാഗ്യത്തെ പറ്റി ഗ്രഹിച്ച വിശുദ്ധ ദൈവത്തിന് വേണ്ടി നിത്യകന്യാത്വം സ്വീകരിച്ചു. ഇത് രോഷാകുലനായ അവളുടെ കാമുകൻ ഫ്ലോവി തന്റെ ഭാര്യയാക്കാൻ സമ്മതിപ്പിക്കണമെന്ന് ചക്രവർത്തിയോട് അപേക്ഷിച്ചു. എന്നാൽ തന്റെ തീരുമാനത്തിൽ ഉറച്ചിരുന്ന ഫ്ലോവിയും ഭൃത്യരെയും പോൻസിയ ദ്വീപിലേക്ക് നാടുകടത്തി. തന്റെ ഉദ്യമങ്ങളെല്ലാം നിഷ്ഫലമായത് നിരാശപരിതനായ ഔറേലിയൻ ഇതിന് കാരണക്കാരെന്ന് ആരോപിച്ച് ഫ്ലോവിയുടെ വിശ്വസ്ത ഭൃത്യരായ അക്കീലസിനെയും നേരിയോസിനെയും വധിച്ചു. അവരുടെ പീഡാസഹനങ്ങളും മരണങ്ങളും വിശുദ്ധയുടെ വിശ്വാസത്തെ ഒട്ടും തളർത്തിയില്ല. എന്നാലും ഔറേലിയൻ ഫ്ലോവിയെ ഭാര്യയാക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. അവയെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ പ്രകോപിതനായ ഔറേലിയൻ വിശുദ്ധയെ നിഗ്രഹിക്കാൻ തീരുമാനിച്ചു. അതനുസരിച്ച് ക്രിസ്ത്യാനികളുടെ ബദ്ധശത്രുവായ കോൺസൂളിനെ വശീകരിച്ച് ഫ്ലോവിയെ വധിക്കുവാനുള്ള അനുവാദം വാങ്ങി. അവർ ഫ്ലോവി താമസിച്ചിരുന്ന ഭവനം അഗ്നിക്കിരയാക്കി. അഗ്നിജ്വാലയ്ക്കിടയിൽപ്പെട്ട ഫ്ലോവിയ ഇഹലോകവാസം കഴിഞ്ഞു. ഇതേ പേരുള്ള മറ്റൊരു വിശുദ്ധ കൂടി നമുക്കുണ്ട്. അവർ തീത്തൂസ് ചക്രവർത്തിയുടെ പുത്രിയാണ്. വിശുദ്ധയുടെ ഭവനത്തിന്റെ അവശിഷ്ടങ്ങൾ കാണുന്നതിന്റെ താഴെ ഒരു ഭൂഗർഭാലയത്തിൽ വിശുദ്ധയുടെ തിരുശേഷിപ്പ് ദീർഘകാലത്തേക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്നതാണ് പാരമ്പര്യം. ക്രിസ്ത്യാനികളെന്ന നിലയിൽ ആത്മീയത എന്നത് തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുക മാത്രമല്ല, നന്മയെ ജീവിക്കുക എന്നതുകൂടിയാണ്. തിന്മകളെല്ലാം അകറ്റി നിർത്തി നന്മ ഊന്നോടെയായിക്കൊണ്ട് ജീവിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.